നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ലഞ്ച് റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബീഫ് എടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. അപ്പോൾ നമ്മളിവിടെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു, 3-4 ഏലക്കായ, കുറച്ച് വലിയ ജീരകം, കുറച്ച് കുരുമുളക്. ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. ബീഫിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിതാ 2-3 കഷ്ണം ഇഞ്ചിയും, കുറച്ച് കറിവേപ്പിലയും, കുറച്ച് വെളുത്തുള്ളിയും, ഒരു 2 സവാളയും എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ ഈ ബീഫിലേക്ക് കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ മസാല പൊടിച്ചെടുത്തതിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഇട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടച്ചു വെച്ച് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടി കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, ചക്കക്കുരുവും എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയും ചക്കക്കുരുവാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. പപ്പായ കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഇതാ പപ്പായ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് ചമ്മന്തിയും ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ബീഫിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടി സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത ആ മസാലപ്പൊടി കുറച്ച് ഇട്ട് നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മസാല ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത പപ്പായ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി ചെറിയ തീയിലിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എരിവിന് വേണ്ടി നമ്മൾ എരിവുള്ളൊരു പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഇളക്കി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ചെറിയ തീയിലിട്ടൊന്ന് അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും, നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തത് കാരണം. ഒരു 3 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് തന്നെ ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നാളികേരവും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത പച്ചമുളകിന് എരിവ് കുറവായതുകൊണ്ട് ഒരു പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റാം. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും ചക്കക്കുരുവൊക്കെ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ കറിയിലേക്ക് എരിവിന് വേണ്ടി മുളക് പൊടി കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. തീ നന്നായി കുറച്ച് വെച്ച് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴേക്ക് നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അരമുറി നാളികേരവും കുറച്ച് ജീരകവും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ കറിക്ക് പുളിക്ക് ആവശ്യമായ മോര് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ഗ്ലാസ് മോര് ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള മോര് ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നാളികേരം അരച്ചത് കൂടി ചേർത്ത് ചെറുതായൊന്ന് തിള വരുന്നതോടുകൂടി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, ഉപ്പ് കുറവായതുകൊണ്ട്. അപ്പോൾ അരപ്പും കൂടി ചേർത്ത് ഇളക്കി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായൊന്ന് തിളച്ച് വരുന്നതോടുകൂടി ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ബീട്രൂട്ടും പച്ചമുളകും നാളികേരവും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ പുളിക്ക് വേണ്ടി കുറച്ച് മോര് തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയിലേക്കും ഒരു വറവിട്ട് കൊടുക്കണം, കറിയിലേക്കും വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ചട്ടി വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ചേർത്തു. കടുകിട്ട് പൊട്ടിച്ചെടുത്തു. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് നമ്മളിത് ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് കറിയിലേക്കുള്ള വറവിട്ട് കൊടുക്കണം. കറിയിലേക്കുള്ള വറവിന് വേണ്ടി അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം,
2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുക്കർ ഓഫാക്കിയിട്ടിരുന്നു. ബീഫൊക്കെ വെന്തു ആവിയൊക്കെ പോയതിന് ശേഷം ഇതാ നമ്മൾ തുറന്നു. അപ്പോൾ അതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇതാ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ചെറിയ ഉള്ളി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മസാല ഉണ്ടല്ലോ, തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും, ആ മസാല നമ്മളിതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ മസാല ഒന്ന് വെന്ത് കിട്ടണം. ആ പച്ചമണമൊക്കെ പോയി നന്നായി ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ മസാല പൊടിച്ചതിൽ നിന്നും ബാക്കി ഉണ്ടായിരുന്നത് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾ പുളിക്ക് വേണ്ടി കുറച്ച് മോര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം മോരും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിള വരുന്നതോടുകൂടെ നമ്മൾ വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. തക്കാളി നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് വേണം മോര് ചേർത്ത് കൊടുക്കാൻ, പുളിക്കനുസരിച്ച്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ 4 കൂട്ടം കറികളും റെഡിയായി. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ വിളമ്പാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക.